गोपिका कांदा राधा कांदा नमस्तुते। तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवं मम दूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने हर्ष नमो नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिन्नि नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। प्रभुपाद की जय। गुरु महाराज की जय। गौर प्रेमानंद हरि बोल। हरे कृष्ण। श्रीमद् भागवतम प्रथम स्कंदम अध्यायम 5 श्लोकम 33. ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। आमयो यस्य भूतानां जायते येन सुव्रता तदेव ह्यामयं द्रव्यं न पुनादि चिकित्सितम्। आमयो यस्य भूतानां जायते येन सुव्रता तदेव ह्यामयं द्रव्यं न पुनादि चिकित्सितम्। आमयो यस्य भूतानां जायते येन सुव्रता तदेव ह्यामयं द्रव्यं न पुनादि चिकित्सितम्. हरे कृष्ण. നമുക്ക് എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യസ്യ ഭൂതാനാം ആമയോ യസ്യ ഭൂതാനാം ജായതേ യേന സുവ്രതാ ജായതേ യേന സുവ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാദി ചികിത്സിതം. പുനാദി ചികിത്സിതം. ആമയോ യസ്യ ഭൂതാനാം ആമയോ യസ്യ ഭൂതാനാം ജായതേ യേന സുവ്രതാ ജായതേ യേന സുവ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാദി ചികിത്സിതം. പുനാദി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. രണ്ട് ശ്ലോകങ്ങൾ എടുക്കാം. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി എടുക്കാം. അപ്പം പകുതി ആളായിട്ട് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യച്ഛ ഭൂതാനാം ജായതേ യേന സുവ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാദി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാദി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാദി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
Om Namo Bhagavate Vasudevaya. Amayo yascha bhutanam jayate yena suvrata tadeva hyamayam dravyam na punadi chikilsidam. Hare Krishna Prabhuji. Hare Krishna Mataji. Padmakumari Mataji, Hare Krishna Mataji, Chellikulu Mataji. Hare Krishna Prabhuji. Om Hare Namo Bhagavate Vasudevaya. Amayo yascha bhutanam jayate yena suvrata tadeva hyamayam dravyam na punadi chikilsidam. Hare Krishna. Hare Krishna. Sindhu Mataji, Hare Krishna Mataji, Chellikulu Mataji. ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കുന്നില്ലേ? കേൾക്കാം, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യസ്യ ഭൂതാനാം ജായതേ യേന സുബ്രത തഥൈവ ഹാമയം ദിവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുഹൃത തദേവ ഹ്യാമയം ദിവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യച്ഛ ഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദിവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രത തദേവ ഹ്യാമഹം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവൃത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രത തദേവ ഹ്യമയം ദിവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അടുത്തൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ആരും കൈ താഴ്ത്തണ്ട. അടുത്ത ശ്ലോകം നിങ്ങൾക്ക് ചൊല്ലാം. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആമയ രോഗങ്ങൾ, യാച്ച ഏതെങ്കിലും, ഭൂതാനാം ജീവാത്മാക്കളുടെ, ജായത സാധ്യമായി തീരുന്നു, ഏന കർത്തൃത്വത്താൽ, സുവ്രത ഓ ശ്രേഷ്ഠ ആത്മാവേ, തൽ ആ ഏവ അതേ, ഹി നിശ്ചയമായും, ആമയം രോഗം, ദ്രവ്യം പദാർത്ഥം അഥവാ വസ്തു, ന പുനാതി ഭേദമാക്കുകയില്ലേ, ചികിത്സിതം ചികിത്സിച്ചാൽ. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ മഹാത്മാവേ, രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗചികിത്സക്കായി പ്രയോഗിക്കുന്ന വർഷം ആ രോഗം ഭേദമാവുകയില്ലേ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
ആരാ വായിക്കാം? തങ്കമണി മാതാജി വായിക്കാവോ വിവർത്തനത്തിന്റെ ഭാവാർത്ഥം? വായിച്ചോളൂ. വിദഗ്ധനായ വൈദ്യൻ തന്റെ കാണുന്നില്ല പ്രഭുജി. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? തന്റെ ചികിത്സാ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സ ഇവിടെ കാണുന്നില്ല. ദൃഷ്ടാന്തമായി ക്ഷീര ഉൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ അസ്വാസ്ഥ്യങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വാസ്ഥ്യങ്ങൾ ഭേദപ്പെടും. അതേപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ പ്രശമിപ്പിക്കാൻ സാധ്യമല്ല. അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നി തുല്യമായി തീരുന്നത്. മാതാജിക്ക് ചെറിയ നെറ്റ്വർക്ക് എന്തോ പ്രശ്നമുണ്ടെന്നൊന്നും എല്ലാം കാണുന്നില്ല മാതാജി. കുഴപ്പമില്ല, ഞാൻ വായിക്കാം. അതിൻ്റെ അകത്ത് ചെറിയ ഓരോരു മാതാജിക്ക് ഓരോന്ന് വ്യക്തമല്ല. അപ്പൊ ഇവിടെ പറയുന്നത്, ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നി തുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന പക്ഷം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. ആത്മീയ വിജയത്തിന്റെ രഹസ്യമാണിത്. ഭൗതിക പ്രകൃതിക്കുപരിയായി ഇതിനെ അടക്കി ഭരിക്കാനോ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനോ നാം ഉദ്യമിക്കരുത്. ദുഷിച്ച ഇടപാടുകളുടെ ശ്രേഷ്ഠമായ വിനിമയത്തിനുള്ള ഉചിതമായ മാർഗം പരമജീവസത്തയുമായി ബന്ധപ്പെടുത്തി സർവ്വതിനെയും വിനിയോഗിക്കുക എന്നതാണ്. സർവ്വതും പരമചൈതന്യത്തിൽ നിന്നുള്ള ഉദ്ഗാരകങ്ങളാണ്. സങ്കല്പാതീത ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായും ദ്രവ്യത്തെ ആത്മാവായും പരിവർത്തനം ചെയ്യുന്നു. ആകയാൽ ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ ഇച്ഛയാൽ തൽക്ഷണം ആത്മീയ ശക്തിയായി രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരമാവുന്നു. സർവവും ഭഗവത് സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മം അല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്നു. സർവ്വതും ബ്രഹ്മമാകുന്നു എന്ന വേദമന്ത്രത്തെ അപ്രകാരം നമുക്ക് സാക്ഷാത്കരിക്കാം. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി എടുക്കാം അല്ലെ. ഇവിടെ പറഞ്ഞിട്ടുള്ളത്, വിദഗ്ധനായ വൈദ്യൻ തന്റെ രോഗിയെ ചികിത്സാ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സിക്കുന്നു. ദൃഷ്ടാന്തമായ ക്ഷീര ഉൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ ഉദര അസ്വസ്ഥങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ ക്ഷീരം തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വസ്ഥങ്ങൾ ഭേദപ്പെടും. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നമുള്ളത് കൊണ്ട് ചിലത് വ്യക്തമായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പൂർണ്ണമായിട്ടും മാതാജി വായിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസൃതി ഹേതവഃ തയേവാത്മാനി വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസൃതി ഹേതവഃ തയേവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസൃതി ഹേതവഃ തയേവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസൃതി ഹേതവഃ തയേവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസൃതി ഹേതവഃ തയേവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവരൊക്കെ ചൊല്ലിക്കോളൂ.
വിശാലാക്ഷി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗ സർവ സംസ്കൃതി ഖേദവാ തായേവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ദിവ്യ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗഃ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മാ വിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയായോഗ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗഃ സർവേ സംസ്കൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കലിതാ പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം ഭാഗത്ത് നോക്കാം. ഏവം അപ്രകാരം നൃണാം മനുഷ്യരുടെ ക്രിയായോഗ സർവപ്രവർത്തനങ്ങളും സർവതും സംസ്കൃതി ഭൗതികാസ്തിത്വം ഹേതവ കാരണങ്ങൾ തേ അവ ഏവ നിശ്ചയമായും ആത്മാ കർമ്മവൃക്ഷം വിനാശായ വധിക്കുന്നു. കൽപ്പന്തേ കാര്യക്ഷമമായി തീരുക. കൽപ്പിതേ സമർപ്പിച്ചു. പരേ അതീന്ദ്രേനെ. പ്രവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി ജയ്. അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ജീവാത്മാക്കൾ നിരന്തരമായി വ്യാപൃതമാകുന്ന സുഖഭോഗ കർമ്മങ്ങളെ ഭഗവത്ഗീതയിൽ ആൽമരത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവ ആഴത്തിൽ വേരൂന്നിയവയാകുന്നു. കർമ്മഫലം ആസ്വദിക്കാനുള്ള പ്രവണത ഉള്ളിടത്തോളം കാലം കർമ്മ സ്വഭാവത്തിന് അനുസൃതമായി ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതായി വരുന്നു. ഈ ആസ്വാദന പ്രവണതയെ ഭഗവത് ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാൻ ഒരുപക്ഷെ സാധ്യമായേക്കാം. അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം ഒരാളുടെ പ്രവർത്തനം കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതമായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇവിടെ ആത്മ എന്ന പദം സർവഫലോദിഷ്ട കർമ്മ വിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നു. നിർണയം എന്തെന്നാൽ സർവഫലോദിഷ്ട കർമ്മങ്ങളുടെയും മറ്റ് കർമ്മങ്ങളുടെയും പരിണാമത്തെ ഭഗവത് സേവനവുമായി കൃത്യമായ രീതിയിൽ യോജിപ്പിക്കുന്ന പക്ഷം ഇതിനുമേൽ വർദ്ധിതമായ കർമ്മം ഉൽപ്പത്തിയാകുന്നത് അവസാനിക്കുകയും
കർമ്മവൃക്ഷമാകുന്ന ആൽവൃക്ഷത്തിന്റെ സമ്പൂർണ്ണ ഭൂകാണ്ഡത്തെയും സമൂലം നശിപ്പിക്കുകയും മാത്രമല്ല, കർമ്മം നിർവഹിക്കുന്നവനെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. സർവപ്രഥമമായി വേദാന്ത വിജ്ഞാനികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും നിഷ്കളങ്കരുമായുള്ള ഭക്ത സംസർഗം കാക്ഷിക്കണമെന്നാണ് സംക്ഷേപം. ആ സംസർഗത്താൽ പുതുഭക്തർ ശാരീരികമായും മാനസികമായും പരമദിവ്യോത്തമ പുരുഷന് അനിയന്ത്രിതമായ പ്രേമയുദ്ധ സേവനം സമർപ്പിക്കുന്നു. ഈ സേവന മനോഭാവം അനുഗ്രഹാശിസ്സുകൾ ചൊരിയുന്നതിനായി മഹാത്മാക്കളെ പ്രേരിപ്പിക്കുന്നു. അപ്രകാരമുള്ള കൃപയാൽ പുതുഭക്തന്റെ മനസ്സ് ശുദ്ധഭക്തന്റെ സർവ്വ അതീന്ദ്രിയ ഗുണങ്ങളാലും പൂരിതമാകുന്നു. ക്രമേണ ഇത് അവനെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന്റെ വ്യവസ്ഥാപിത അവസ്ഥയെയും അവയ്ക്ക് അതീതമായ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യോത്തമ പുരുഷനായ പരമാത്മാവുമായുള്ള അവന്റെ ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കുന്നു. ഈ ബന്ധം ശാശ്വത ബന്ധമായി സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായി നിശ്ചയം വരുത്തിയ ശേഷം നിർവ്യക്തിക ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ ജ്ഞാനത്തിലേക്ക് ക്രമാനുഗതമായി വികാസം പ്രാപിക്കുകയും ശുദ്ധ ഭഗവത് ഭക്തിയുത സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും ഒരാൾ പരിപൂർണനായി തീരുകയും ഉന്നത ശതമാനത്തിൽ സർവ ഭഗവത് സദ്ഗുണങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായ സംവർദ്ധനം അപ്രകാരമാകുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ശ്രീ പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വര. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദകി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നാരദമുനി ഒരു ഉദാഹരണമായിട്ട് പറയുന്നു അല്ലെ, ഒരു രോഗിക്ക് അല്ലെ, ഒരു രോഗഹേതുവായ ഒരു പദാർത്ഥ അതേ രോഗചികിത്സക്കായി പ്രയോഗിക്കുന്ന പക്ഷം ആ രോഗം ഭേദമാവുകയില്ല എന്ന് ചോദിക്കുന്നു അല്ലെ. പ്രഭുപാദരെ അത് വിശദമായിട്ട് പറയുന്നു. ഒരു വിദഗ്ധനായ വൈദ്യൻ തന്റെ രോഗിയെ ചികിത്സാ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സിക്കും. ദൃഷ്ടാന്തമായി ക്ഷീര ഉൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ ഉദരാസ്വസ്ഥങ്ങൾക്ക് ഹേതുവാകും. പാല് കൊണ്ടുള്ള പദാർത്ഥങ്ങൾ അല്ലെ, അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ. എന്നാൽ അതേ ക്ഷീരം തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വസ്ഥങ്ങൾ ഭേദപ്പെടും. ഇപ്പോൾ തൈരിൽ ചെറു മരുന്നൊക്കെ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വയറുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുഖപ്പെടുന്നു പറയും അല്ലെ. എന്നാല് പാലിന്റെ അതേ പദാർത്ഥം ഉൽപ്പന്നം തന്നെയാണ് തൈര് അല്ലെ. എന്നാൽ അതും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. അതിന് ആ പാല് കൊണ്ട് ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾക്ക് അതിൽ നിന്നുണ്ടാകുന്ന ആ തൈര് കൊണ്ട് തന്നെ അതിൽ ഔഷധമൊക്കെ ചേർത്തിട്ട് ആ രോഗം ഭേദമാക്കുന്നു അല്ലെ. അതേപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ പ്രശമിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നിതുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, ത്രിവിധ ക്ലേശങ്ങൾ എന്താണ്? ആധ്യാത്മിക, ആദ്യ ഭൗതിക, ആദ്യ ദൈവിക അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ എല്ലാവർക്കും ഉണ്ട് അല്ലെ. അതുകൊണ്ട് പറയുന്നു ഈ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ പ്രശമിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നിതുല്യമായി തീരുന്നു. ഇരുമ്പ് തീയിൽ വെച്ച് ചൂടാക്കുമ്പോൾ അത് തീയുടെ അതേ സ്വഭാവം കിട്ടുന്നല്ലേ. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം എന്ന് പറയുന്നു. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം തന്നെ
മാറുന്നു അല്ലെ. നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ എന്താണ് അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ ഭൗതികമല്ല അല്ലെ. അതെല്ലാം ആത്മീയമായിട്ട് ഭഗവാന്റെ ഉച്ഛിഷ്ടമായിട്ടും ഭഗവാന്റെ ഭഗവാനെ ഉപയോഗിച്ചതിന്റെ ബാക്കിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം അല്ലെ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെ, അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കാതെയാണെങ്കിൽ നമ്മൾ പഠിച്ച ഭഗവത്ഗീതയിൽ തന്നെ അല്ലെ, അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ഭഗവാൻ അത് നിവേദിച്ചിട്ട് നമ്മളത് സ്വീകരിക്കുമ്പോൾ എന്താണ്, അത് ആത്മീയമായിട്ടുള്ളതാണ്, അതായത് അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ഭഗവത് പ്രസാദമായി അല്ലെ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് ആത്മീയ തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും അല്ലെ. അതാണ് പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, നമുക്ക് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നും നമ്മൾ അതൊന്നും നിരസിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്താം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് തന്നെ പ്രീച്ചിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ രാധാകുണ്ടിലൊക്കെ വരുമ്പോൾ കാറിലൊക്കെയാണ് വന്നത്. അന്നത്തെ കാലത്ത് കാറ് അങ്ങനെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ ആ കാറ് കാണാനെങ്കിലും ആൾക്കാർ കുറെ കൂടും അല്ലെ. അപ്പൊ അവരോടൊക്കെ പ്രീച്ച് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒന്നും ഉപേക്ഷിച്ചില്ല. ഭക്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, ഭഗവാന്റെ സേവയ്ക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും ഒരിക്കലും അതൊന്നും വർജിക്കേണ്ടതില്ല, അതൊന്നും ഉപേക്ഷിക്കേണ്ടതായിട്ടില്ല. അതൊക്കെ നമുക്ക് ഭഗവാന്റെ സേവയിലെ ഉൾപ്പെടുത്താം. ദുഷിച്ച ഇടപാടുകളെ ശ്രേഷ്ഠമായ വിനിമയത്തിലുള്ള ഉചിതമായ മാർഗം പരമജീവസത്യവുമായി ബന്ധപ്പെടുത്തി സർവ്വതിനെയും വിനിയോഗിക്കുക എന്നതാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് എല്ലാറ്റിനെയും ഉപയോഗിക്കാം അല്ലെ. നമ്മുടെ മൊബൈലായാലും നമ്മുടെ ലാപ്ടോപ്പ് ആയാലും ഇതൊക്കെ എന്താണ്, ഭഗവാന്റെ ആ സത്കഥകളെ കുറിച്ച് കേൾക്കാൻ, അത് പറയാൻ അല്ലെ, അത് കാണാൻ, അതിനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഈ മാധ്യമങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം അല്ലെ. അങ്ങനെ ഓരോരോ വസ്തുക്കൾ എടുത്താലും നമ്മുടെ വാഹനം, കാറൊക്കെ നമുക്ക് ഭഗവാന്റെ പുസ്തകങ്ങൾ, സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന പുസ്തക വിതരണത്തിന്, അതിനൊക്കെ ഡിസ്ട്രിബ്യൂഷനായിട്ടൊക്കെ നമ്മുടെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഓരോരോ തരത്തിലും ക്ഷേത്രങ്ങളിൽ പോകാൻ അല്ലെ, ഭക്തന്മാർക്ക് സേവ ചെയ്യാൻ ഭക്തന്മാരെയൊക്കെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാം, അങ്ങനെ പലതരത്തിലും. അങ്ങനെ ഓരോന്നും നമ്മുടെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ അങ്ങനെയുള്ള ആ ഭഗവാന്റെ സേവനത്തിൽ, ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനത്തിന് അതിനൊക്കെ ഉപയോഗിക്കാം അല്ലെ. പ്രഭുപാദര് വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഇങ്ങനെയുള്ള ഇതിനൊക്കെ ശ്രീമദ് ഭാഗവത് അതിന്റെ വിവർത്തനം ഇതൊക്കെ ചെയ്തിരുന്നത്. അതൊക്കെ പ്രസ്സിൽ കൊണ്ടുപോയിട്ട് പ്രഭുപാദരെ കൈകൊണ്ട് എഴുതി ഉണ്ടാക്കിയിട്ട് അതൊക്കെ പ്രസ്സിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നിട്ട് അവർക്ക് ഓരോരോ വാക്കുകൾ പറഞ്ഞു കൊടുത്തിട്ട് വേണമായിരുന്നു പ്രിന്റ് ചെയ്യാൻ. എന്നാല് അദ്ദേഹത്തിന്റെ ശിഷ്യൻ പിന്നീട് ഒരു ഡിക്റ്റഫോൺ നൽകിയിട്ടുണ്ടായി. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ പ്രഭുപാദർക്ക് അത് വേഗത്തിൽ തന്നെ ഈ ജോലികൾ ഭഗവാന്റെ ഭക്തി സേവനം വേഗം എളുപ്പമാക്കി കൊടുത്തു. അല്ലെങ്കിൽ ഓരോരോ ഇങ്ങനെ കുറെ പേപ്പേഴ്സിൽ എഴുതി ഉണ്ടാക്കിയിട്ട് അതൊക്കെ പ്രസ്സിൽ പോയിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന അവരുടെ അടുത്ത് ഇരുന്നിട്ട് അവരെ കൊണ്ട് ഓരോരോ, അവർക്ക് എല്ലാം ഒന്നും അറിയില്ല അല്ലെ. ചിലപ്പോൾ പ്രഭുപാദരെ എഴുത്തൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ആ ഭാഷയിൽ അച്ചടിച്ച് വരും അല്ലെ. അപ്പോൾ അവർക്ക് തോന്നുന്ന എന്താണ് വേർഡ്സ് ആയിരിക്കും ചിലപ്പോൾ അടിക്കും അല്ലെ. പ്രഭുപാദർ അവിടെ ഇരുന്നിട്ട് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഗർഗമുനി ശിഷ്യൻ ഗർഗമുനിദാസ് അദ്ദേഹം ഒരു ഡിക്റ്റഫോൺ റെക്കോർഡർ അത് കൊടുക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർക്ക് വളരെ എളുപ്പമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. എന്താണ്, പ്രഭുപാദര് എല്ലാറ്റിന്റെ ആ വിവർത്തനമൊക്കെ അതിൽ റെക്കോർഡ് ചെയ്തിട്ട് ആ റെക്കോർഡിങ് പ്രസ്സിൽ കൊണ്ടുപോയി കഴിഞ്ഞാല് അവർക്ക് അത് വെച്ചിട്ട് അവിടെ ടൈപ്പ് ചെയ്യാം അല്ലെ. വളരെ ഈസി ആക്കി കൊടുക്കുകയുണ്ടായി. ഗർഗമുനിദാസ് അത് പറയുണ്ടായി. അദ്ദേഹം എന്താണ്, എനിക്ക് ഈ ഒരു സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് പ്രഭുപാദർക്ക് വളരെ ഉപയോഗപ്രദമായി എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ പ്രഭുപാദ് ഹൗസിൽ, പ്രഭുപാദരുടെ ആ വൃന്ദാവനത്തിൽ രാധ കൃഷ്ണ ബലരാമിലുള്ള ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അതൊക്കെ അവിടെ കാണാൻ സാധിക്കും. അപ്പോ ആ ഗർഗമുനി പറയണ്ടേ, എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ യാതൊരു യോഗ്യതയുമില്ല, എന്നാൽ പ്രഭുപാദരെ ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രഭുപാദരെ എന്നെ തിരിച്ചു കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. പ്രഭുപാദരെ ഉറപ്പ് കൊടുക്കേണ്ടത് എന്താണ്, ആ ഭക്തിത സേവന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സഹായിക്കുകയുണ്ടായി അല്ലെ. എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരുന്നു പ്രഭുപാദര് ഇരുന്നത്. അത് വളരെ ഈസി ആക്കിയിട്ടുണ്ടായി അല്ലെ. അല്ലാതെ ഇതൊക്കെ ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല, അതായത് സന്യാസിയാണ് ഇങ്ങനെയുള്ള, അങ്ങനെയല്ല അല്ലെ. ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഉപയോഗിക്കാം അല്ലെ. അതാണ് പ്രഭുപാദർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കും അങ്ങനെ നമ്മുടെ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമ്മുടെ മൊബൈലായാലും ലാപ്ടോപ്പ് ആയാലും അല്ലെ, ഇതൊന്നും നമ്മൾ എന്താണ് ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ കേൾക്കാനും കാണാം, അതിനൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ സിനിമയോ സീരിയലോ കാണാൻ അതിനൊന്നും ഉപയോഗിക്കാം അല്ല അല്ലെ. കൂടുതൽ നമ്മൾ അങ്ങനെയുള്ള ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള നമ്മുടെ ഇങ്ങനെയുള്ള വസ്തുക്കളെയും എല്ലാറ്റിനെയും ഉപയോഗിക്കാം.
സർവ്വതും പരമചൈതന്യത്തിൽ നിന്ന് ഉദ്ഗാരങ്ങളാണ്. സങ്കല്പാതീത ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായും ദ്രവ്യത്തെ ആത്മാവായും പരിവർത്തനം ചെയ്യുന്നു. ആകയാൽ ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ ഇച്ഛയാൽ തൽക്ഷണം ആത്മീയ ശക്തിയായി രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നത പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരമാകുന്നു. അല്ലെ, ഇവിടെ പറയുന്നു ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ ഇച്ഛയാൽ തൽക്ഷണം ആത്മീയ ശക്തിയായി രൂപപ്പെടുന്നു. അല്ലെ, നമുക്കൊരു ചെറിയ ഉദാഹരണം തന്നെ നോക്കിയാൽ മതി. ഒരു വലിയൊരു കല്ല്, അത് ഒരു മാർബിളിന്റെയോ എന്തിന്റെങ്കിലും ഒരു ശില, അല്ലെ, അതൊരു ശില്പിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അത് അതിനെ കൊത്തി കൊത്തി എടുത്തിട്ട് അവസാനം ഭഗവാന്റെ രൂപമൊക്കെ ഉണ്ടാക്കും. അല്ലെ, പിന്നീട് അതില് ആ പൂജാരിമാർ അവരൊക്കെ ആത്മീയ ചൈതന്യം അതിലേക്ക് ആക്കിയും പിന്നീട് അത് ആത്മീയമായിട്ടുള്ള കാര്യമായി. അല്ലെ, അവിടെ എവിടെയാണ് ആ ഗനിയിലോ ആ പാറയിലോ അല്ലെങ്കിൽ ഷോപ്പിലോ എവിടെ കിടക്കുമ്പോൾ അതൊരു മാർബിളിന്റെയോ എന്തിന്റെങ്കിലും ഒരു ശില മാത്രമാണ്. അല്ലെ, എങ്കിൽ അതില് ആ ശില്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് പിന്നീടാവുമ്പോൾ നമുക്ക് പൂജകൾ ചെയ്യാനൊക്കെ ആയിട്ട് ഭഗവാന്റെ ആ അർച്ചാമൂർത്തി വിഗ്രഹമായിട്ട് മാറുന്നല്ലേ. അപ്പൊ അങ്ങനെ അത് വെറുതെ പുറമെ നോക്കുമ്പോൾ അതൊരു ശിലയായിരുന്നു. അല്ലെ, എന്നാൽ ആ ശില്പിയുടെ പരിശ്രമം, അല്ലെ, ഭഗവാന്റെ ആ ശക്തിയൊക്കെ അതിൽ വന്നിട്ടാകുമ്പോൾ പിന്നീട് അത് ആരാധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. അല്ലെ, അപ്പൊ അതുപോലെ തന്നെ നമുക്കും അല്ലെ ഓരോരോ വിഷമങ്ങളൊക്കെ ആ ശില്പിക്ക് എങ്ങനെയാണ് ഇത് ഇങ്ങനെ ആ ശിലയെ ഒന്ന് വേദനിപ്പിക്കാത്ത എങ്ങനെ ഒരു വിഗ്രഹമാക്കിയിട്ട് മാറ്റാൻ പറ്റുമോ? ഇല്ല, അല്ലെ, അതിനെ ഉളി കൊണ്ട് മുട്ടി കൊണ്ടൊക്കെ മുട്ടി അങ്ങനെയാണ് അത് പാകപ്പെടുത്തിയിട്ട് മനോഹരമായിട്ടുള്ള വിഗ്രഹമാക്കുന്നത്. അല്ലെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ചെറിയ ചെറിയ വിഷമങ്ങളും അതൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാതെ ഡിസ്റ്റർബ് ആവും. അല്ലെ, അപ്പോ അതെന്താണ്, നമുക്കും നല്ല രീതിയിൽ ആത്മീയമായിട്ട് ഉയരണ്ടിക്ക് നമുക്ക് ചെറിയ ചെറിയ പ്രയാസങ്ങൾ, അല്ലെ, ഇതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾ, അതൊക്കെ അനുഭവിച്ച് തീർക്കണം. അല്ലെ, അപ്പൊ അങ്ങനെ ഒരു ഭൗതികമായിട്ടുള്ള വസ്തുവാണ് ഒരു ശില. അല്ലെ, അതിനെ ഒരു ശില്പി ഇത് നല്ല മനോഹരമായി കുത്തിയെടുത്ത്, അല്ലെ, അങ്ങനെ അവരൊക്കെ ആ തന്ത്രിമാരൊക്കെ അതില് ഭഗവാന്റെ ശക്തിയൊക്കെ ആവാഹിച്ചിട്ട് അങ്ങനെ അത് ഒരു അർച്ചാമൂർത്തിയായിട്ട് മാറുന്നു. അല്ലെ, ഭഗവാനായിട്ട് മാറുന്നു. അപ്പോ അങ്ങനെ എല്ലാം അങ്ങനെ എന്ത് തന്നെ ആയാലും എല്ലാറ്റിലും ഭഗവാൻ, അല്ലെ, അതാണ് ആ ഭക്തപ്രഹ്ലാദൻ ചെയ്തിട്ടുള്ളത്. ഭക്തപ്രഹ്ലാദനോട് ഈ തൂണിലും നിന്റെ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, അല്ലെ, ഈ തൂണിലും എന്റെ ഭഗവാനുണ്ട്, നാരായണനുണ്ട് എന്നല്ലേ. അപ്പൊ എല്ലാറ്റിലും ഭഗവാൻ, എല്ലാം ഭഗവാൻ പറയുന്നത്, അല്ലെ, ഈ ലോകത്തിലുള്ള സർവ്വതും എൻ്റെ ഒരു തേജസ്സിന്റെ ഒരു കണികയുടെ ഒരു അംശത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അംശം കൊണ്ട് ഏകാംശേന സ്ഥിതോ ജഗത്തുന്നത് ചെറിയൊരു അംശം കൊണ്ട് മാത്രമാണ് എല്ലാം. അല്ലെ, അപ്പൊ എല്ലാറ്റിലും ഭഗവാനെ കാണാൻ, ഒരു പരിശുദ്ധ ഭക്തനെ എല്ലാറ്റിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരവും സർവവും ഭഗവത് സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മമല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവവേദ്യമാണ്. സർവ്വതും ബ്രഹ്മമാകുന്നു എന്ന വേദ മന്ത്രത്തെ പ്രകാരം നമുക്ക് സാക്ഷാത്കരിക്കും. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തല്ലേ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെ, എല്ലാം തന്നെ നമ്മുടെ ഒന്നിന്റെയും കർമ്മങ്ങൾ ചെയ്യുക, അതിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ടായി. അല്ലെ, നമ്മൾ ഇതൊക്കെ ഭഗവത്ഗീതയില് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെ, 34-ാമത്തെ ശ്ലോകത്തില് അതിൽ പറഞ്ഞു, അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായി അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ അന്താവായി തീരുന്നു. നമ്മള് ഇന്നലെയൊക്കെ പറഞ്ഞു, നമ്മള് പലതരത്തിലും വ്യവസായിയായിട്ടും വ്യാപാരിയായിട്ടും, അല്ലെ, അങ്ങനെ പലതരത്തിലും ധനമൊക്കെ സമ്പാദിച്ചിട്ടാകുമ്പോൾ ആ ധനം, അല്ലെ, അത് ഭഗവാൻ തരുന്നതാണ്. അല്ലെ, അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇന്നലത്തെ ഇതിൽ പ്രഭുപാദൻ പറയുന്നുണ്ടായിരുന്നു. അല്ലെ, അപ്പോ ആ ലക്ഷ്മി ദേവി അത് നാരായണന്റേതാണ്. അല്ലെ, ആ ലക്ഷ്മിയെ നാരായണന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം എന്നർത്ഥം. അല്ലെ, അപ്പൊ അല്ലാതെ ഒരു കർമ്മി എന്റേത് എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഇവിടെ കർമ്മബന്ധനത്തിന് ഹേതുവാകുന്നു. അല്ലെ, ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ബന്ധനത്തിന് കാരണമാകുന്നു. അല്ലെ, എന്നാൽ എല്ലാം ഭഗവാന്റേതാണെന്ന് വിചാരിച്ചിട്ട് ഭഗവാന്റെ സേവനത്തിലൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിലോ അതുകൊണ്ട് യാതൊരു കർമ്മഫലങ്ങളും ഉണ്ടാവുന്നില്ല. പ്രഭാതത്തിൽ ഇതിൽ ഭാവാർത്ഥത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു.
ജീവാത്മാക്കൾ നിരന്തരമായി വ്യാപൃതമാകുന്ന സുഖഭോഗ കർമ്മങ്ങളെ ഭഗവത്ഗീതയിൽ ആൽമരത്തോട് സാദൃശ്യപ്പെടുത്തുന്നുണ്ടെന്നാൽ അവ ആഴത്തിൽ വേരൂന്നവയാകുന്നു. കർമ്മഫലം ആസ്വദിക്കാനുള്ള പ്രവണത ഉള്ളിടത്തോളം കാലം കർമ്മ സ്വഭാവത്തിനനുസൃതമായ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതായി വരുന്നു. ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ, 1-2 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ശ്രീ ഭഗവാൻ വാച ഊർധമൂലമത ശാഖാമശ്വത്ഥം ബൃഹുരാവ്യയം ചന്ദാംസി യസ്യ വർണ്ണാനി യസ്തം വേദ സ വേദവിദ് അധശോർധം പ്രസ്തുതസ്തസ്യ ശാഖാ ഗുണപ്രകൃതാ വിഷയപ്രവാള അധസ്യ മൂലാനനുസന്ധദാതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. നമ്മളെ ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങൾ അല്ലെ, അത് നമ്മളെ ഇവിടെ ഓരോരോ നമ്മുടെ ആഗ്രഹങ്ങൾ അതൊക്കെ നമ്മളെ ഇവിടെ തന്നെ ബന്ധിക്കുന്നു എന്ന് പറയുന്ന അല്ലെ. ആ ഒരു ആൽമരത്തോട് ഈ ഭൗതിക ലോകത്തെ ഉപമിക്കുന്നു. തല കീഴായി നിൽക്കുന്ന ഒരു അശ്വത്ഥ വൃക്ഷത്തോടൊക്കെ അതിന്റെ വേരുകൾ, അതാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ. അത് ഇവിടെ കെട്ടുപണിഞ്ഞു നിൽക്കുന്ന അല്ലെ, വേരു ആഴത്തിലേക്ക് പോകുന്നു അല്ലെ. അതുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കാനായിട്ട് വീണ്ടും വീണ്ടും ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരുന്നു അല്ലെ. വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ടൊക്കെ വരുന്നു. ഈ ആസ്വാദന പ്രവണതയെ ഭഗവത് ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാൻ ഒരുപക്ഷെ സാധ്യമായേക്കും. അപ്രകാരം പ്രവർത്തിക്കുന്ന വർഷം ഒരാളുടെ പ്രവർത്തനം കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതമായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇവിടെ ആത്മാ എന്ന പദം സർവ ഫലോദിഷ്ട കർമ്മ വിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നത്. നിർണയം എന്തെന്നാൽ സർവ ഫലോദിഷ്ട കർമ്മങ്ങളുടെയും മറ്റ് കർമ്മങ്ങളുടെയും പരിണാമത്തെ ഭഗവത് സേവനവുമായി കൃത്യമായ രീതിയിൽ യോജിപ്പിക്കുന്ന വർഷം ഇതിനുമേൽ വർദ്ധിതമായ കർമ്മം ഉൽപ്പത്തിയാകുന്നത് അവസാനിക്കുകയും കർമ്മവൃക്ഷമാകുന്ന ആൽവൃക്ഷത്തിന്റെ സമ്പൂർണ്ണ ഭൂകാണ്ഡത്തെയും സമൂലം നശിപ്പിക്കുകയും മാത്രമല്ല കർമ്മം നിർവഹിക്കുന്നവനെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു അല്ലെ. നമ്മൾ ആ ഭഗവത്ഗീതയിലെ 15-ാം ചാപ്റ്ററിൽ പറഞ്ഞു അല്ലെ. ഈ അശ്വത്ഥ വൃക്ഷത്തെ എന്താണ് ആ ജ്ഞാനമാകുന്ന വാൾ കൊണ്ട് മുറിക്കാനായിട്ട് പറയുന്നു അല്ലെ. ആ ഭഗവാനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് കർമ്മ ഫലങ്ങളൊക്കെ ഇല്ലാതാക്കിയിട്ട് അല്ലെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ടാണ് എല്ലാ ദേവന്മാരും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ കലിയുഗത്തിൽ ഇവിടെ മാത്രമേ കർമ്മഫലങ്ങളൊക്കെ ഇല്ലാതാക്കിയിട്ട് കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ഈ ഭൂമിയിൽ വെച്ച് മാത്രമേ സാധിക്കൂ അല്ലെ. അതുകൊണ്ടാണ് ദേവന്മാരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ കലിയുഗത്തിൽ ഈ ഭാരതഭൂമിയിൽ ഒരു പുല്ലായിട്ടെങ്കിലും പിറന്നാൽ മതി എന്ന് പറയുന്നു. ഇപ്പോ ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും അവരൊക്കെ ആഗ്രഹിക്കുന്നു ഈ കലിയുഗത്തിൽ ഈ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും പിറന്നാൽ മതി. ഇപ്പൊ എന്താണ് ഇവിടെ വെച്ചിട്ട് ഈ ഭൂമിയിൽ വെച്ചിട്ട് കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. നമുക്കൊക്കെ എന്താണ് ഈ കലിയുഗത്തിൽ അല്ലെ, പൂന്താനം തിരുമേനി പറഞ്ഞ കലിയുഗത്തിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് അല്ലെ, ഭാരതഭൂമിയിൽ തന്നെയാണുള്ളത്. നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടുണ്ട് അല്ലെ. എന്നിട്ട് നമുക്ക് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് എന്താണ് ആ പൂർണ്ണമായിട്ടുള്ള എന്താണ് ആ താല്പര്യം കൂടുതൽ കൂട്ടേണ്ടതായിട്ടുണ്ട് അല്ലെ. നമുക്ക് അത്രയും കൂടുതൽ അതിനോട് കൂടുതൽ രുചി ഉണ്ടാക്കേണ്ടതുണ്ട് ആ ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ. സർവപ്രഥമമായി വേദവിജ്ഞാനികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും നിഷ്കളങ്കരുമായുള്ള ഭക്ത സംസർഗം കാക്ഷിക്കണമെന്നാണ് സംക്ഷേപം. ആ സംസർഗത്താൽ പുതുഭക്തൻ ശാരീരികമായും മാനസികമായും പരമദിവ്യോത്തമ പുരുഷനെ അനിയന്ത്രിതമായ പ്രേമയുത സേവനം സമർപ്പിക്കുന്നു. ഈ സേവന മനോഭാവം അനുഗ്രഹ ആശിസ്സുകൾ ചൊരിയുന്നതിനായി മഹാത്മാക്കളെ പ്രേരിപ്പിക്കുന്നു. അപ്രകാരമുള്ള കൃപയാൽ പുതുഭക്തന്റെ മനസ്സ് ശുദ്ധഭക്തന്റെ സർവ്വ അതീന്ദ്രിയ ഗുണങ്ങളാലും പൂരിതമാകുന്ന ക്രമേണ ഇത് അവനെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന്റെ വ്യവസ്ഥാപിത അവസ്ഥയെയും അവയ്ക്കതീതമായ പരമാത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യത്വ പുരുഷനായ പരമാത്മാവുള്ള അവന്റെ ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തമാകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കും. അപ്പോ ഇവിടെ ആ ദാസീപുത്രനായിട്ടുള്ള ആ നാരദ മുനിയുടെ പൂർവ്വജന്മ അല്ലെ ദാസീപുത്രനായിട്ടുള്ള ആ കുട്ടിക്ക് ആ ശുദ്ധ ഭക്തന്മാര് ഭക്തി വേദാന്തികളിൽ നിന്നും അവർക്ക് സേവനങ്ങൾ ചെയ്തത് കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള ആ സത്കഥകളൊക്കെ കേൾക്കാൻ സാധിച്ചു അല്ലെ. അവരുടെ കാരുണ്യം കൊണ്ട് കൂടുതൽ ആത്മീയ ഉന്നതി ഉണ്ടായി അല്ലെ. ഇത് സ്വന്തം നാരദമുനിയുടെ അനുഭവം തന്നെ പറയുന്നു അല്ലെ. ഇത് വെറുതെ പറയുന്നല്ല, സ്വന്തം അനുഭവത്തിലൂടെ തന്നെ നാരദമുനി നമുക്ക് പറഞ്ഞു തരുന്നതാണ് അല്ലെ. അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാര് അവരുടെ അസോസിയേഷൻ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെ
സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ആ അസോസിയേഷൻ നമ്മൾ എപ്പോഴും നിലനിർത്തണം. എപ്പോഴും അങ്ങനെയുള്ള സത്സംഗങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നാണ് പറയുന്നത്, അല്ലെ? ഈ ബന്ധം ശാശ്വത ബന്ധമായി സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായി നിശ്ചയം വരുത്തിയ ശേഷം നിർവ്യക്തിക ബ്രഹ്മത്തിനെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ്ണ ജ്ഞാനത്തിലേക്ക് ക്രമാനുഗതമായി വികാസം പ്രാപിക്കുകയും ശുദ്ധ ഭക്തി സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ പഠിച്ചു 3 തലത്തിലാണ് ആ പരമസത്യത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെ? ഓരോരാളും ഓരോ രീതിയിൽ ആരാധിക്കുന്നു, അല്ലെ? ബ്രഹ്മമായിട്ടും, ബ്രഹ്മജ്യോതിയായിട്ട്, ബ്രഹ്മമായിട്ട്, പിന്നീട് പരമാത്മാവായിട്ട്, അല്ലെ? 4 കൈകളിലുള്ള കൂടിയിട്ടുള്ള പരമാത്മ രൂപത്തിൽ ആരാധിക്കും. പിന്നീടോ ഭഗവാൻ എന്നുള്ളത്, അല്ലെ? ഭഗവാൻ എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി, അല്ലെ? അപ്പോ ചില ആൾക്കാരൊക്കെ ബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെ? അതല്ല യഥാർത്ഥമായിട്ട് നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണെന്നുള്ളതാണ്, അല്ലെ? അപ്പൊ നമുക്ക് അവിടെ പോയിട്ടും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടതല്ല, അത് ലയിച്ചു ചേരലല്ല, അല്ലെ? അപ്പോ അങ്ങനെയുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ആരംഭിക്കണമെന്ന് ഇവിടെ പറയുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും ഒരാൾ പരിപൂർണനായിത്തീരുകയും ഉന്നത ശതമാനത്തിൽ സർവ്വ ഭഗവത് സദ്ഗുണങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധ ഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായ സംവർദ്ധനം അപ്രകാരമാകുന്നു. പുരുഷോത്തമനാരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പൊ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിലൂടെ എല്ലാവർക്കും ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, അല്ലെ? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും സാധിക്കും, അല്ലെ? ഭഗവാൻ പറയുന്നു ഭക്തിയാമാമഭിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ എൻ്റെ അടുത്ത് എത്തിച്ചേരാനും, അല്ലെ, എന്നെ മനസ്സിലാക്കാനും ഒക്കെ കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അല്ലെ? അപ്പോ അങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുമ്പം, അല്ലെ, ആ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ട് നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ തുടരാനും ഒക്കെ സാധിക്കുന്നു ശുദ്ധ ഭക്തന്മാരുടെ ആ അനുഗ്രഹങ്ങളൊക്കെ കൊണ്ട്, അല്ലെ? അപ്പൊ ഇവിടെ ആ ദാസിപുത്രൻ ഇങ്ങനെയുള്ള എല്ലാ കാരുണ്യവും ലഭിക്കുകയുണ്ടായി, അല്ലെ? എന്നിട്ട് വീണ്ടും അദ്ദേഹം നാരദമുനി ആവുകയുണ്ടായി, അല്ലെ? ആ നാരദമുനി പിന്നീട് എല്ലാവർക്കും കാരുണ്യം നൽകിയിട്ടുണ്ടായി, അല്ലെ? എത്രയോ ആൾക്കാർക്ക് എല്ലാം അധപ്പതിച്ച രീതിയിലുള്ള തമോ ഗുണത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെയാണ് അവർക്കൊക്കെ ആത്മീയമായിട്ടുള്ള ജ്ഞാനം നൽകിയിട്ട് അവരെയൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി, അല്ലെ? അങ്ങനെയുള്ള ആ നാരദമുനിയെപ്പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ ആ സത്സംഗം, അല്ലെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത്രയും ആ ഒരു സാധുക്കളുടെ എന്താണ് അങ്ങനെയുള്ള അസോസിയേഷൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നാരദമുനി ഒരിക്കലും ഭഗവാന്റെ അടുത്ത് ചോദിക്കുണ്ടായി, ഒരു ഭക്തന്റെ എന്താണ് ആ മഹാത്മ്യം എന്താണ് എന്ന് ചോദിക്കണ്ടേ. അപ്പൊ അത് വെളിപ്പെടുത്തിയെടുക്കാനായിട്ട് ഭഗവാൻ നാരദമുനിയോട് പറഞ്ഞു, നീ ഒരു നഗരത്തിന്റെ പേര് പറഞ്ഞിട്ട് നീ അവിടേക്ക് പോകൂ, അവിടെ ഒരു മരത്തിൽ ഒരു പുഴുവുണ്ട്, അതിനോട് ചോദിക്കുന്നു പറഞ്ഞു. ആ പുഴുവിനോട് ചോദിക്കാനായിട്ട് നാരദമുനി ഭഗവാൻ ഇതെന്ത് എന്താണ് തമാശയാണ്, ഞാൻ ചോദിച്ചത് സീരിയസ് ആയിട്ടാണ്. ആ ഒരു ഭഗവാന്റെ ഭക്തന്റെ മഹാത്മ്യം ഇതിനെ കുറിച്ച് മനസ്സിലാക്കാനാണ്. പറഞ്ഞു, നീ അവിടെ പോകുക, അതിനുള്ള ഉത്തരം കിട്ടുന്നു. അങ്ങനെ അവിടെ പോയ നാരദമുനി ആ പുഴുവിനോട് അങ്ങനെ ആ പുഴുവിനോട് ചോദിക്കാൻ തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ ആ പുഴുവിനെ ഒരു കാക്ക വന്നിട്ട് കൊത്തിക്കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹം തിരിച്ചു പോയപ്പോൾ വീണ്ടും പറഞ്ഞു, നീ അവിടെ തന്നെ അതിനടുത്തായിട്ട് ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ പോയിട്ട് അവിടെ ഒരു പശു എപ്പോഴും പ്രസവിക്കും, ആ പശുക്കുട്ടിയോട് നീ ചോദിക്കൂ ഒരു ഭക്തന്റെ മഹാത്മ്യം എന്താണ്. അപ്പോ അവിടെ പോയപ്പോഴും അവിടെ പോയി ചോദിക്കാൻ തുടങ്ങുന്നതിന്റെ മുന്നേ ആ ചെറിയ പശുക്കുട്ടി അവിടെ നിന്നിട്ട് തുള്ളിച്ചാടിക്കൊണ്ട് അവിടെ തന്നെ പിടഞ്ഞു വീഴിക്കുണ്ടായി. അപ്പൊ അങ്ങനെ നാരദമുനിക്ക് സങ്കടമായി. ആദ്യം പുഴുവിന്റെ അടുത്ത് പോയി ചോദിക്കുന്നത് തന്നെ ആ പുഴുവിനെ ഒരു കാക്ക കൊത്തിക്കൊണ്ട് പോയി, അല്ലെ? രണ്ടാമത് ഇവിടെ വന്നപ്പോഴോ ഇവിടെയും ആ പശുക്കുട്ടി അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നുണ്ടായി. വീണ്ടും ചോദിച്ചിട്ട് പോകാൻ പറഞ്ഞു, ഈ പ്രാവശ്യം നീ അവിടെയുള്ള ആ രാജാവിന്റെ കൊട്ടാരത്തിൽ പോകുക, അവിടെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആ കുട്ടിയോട് നീ ചോദിക്കുക ഒരു ഭക്തന്റെ അസോസിയേഷന്റെ പ്രാധാന്യം, ഒരു ഭക്തന്റെ ശുദ്ധ ഭക്തന്റെ ആ സംസർഗം, അതുകൊണ്ടുള്ള ഗുണം എന്താണ്, മഹത്വം എന്താണ് എന്നുള്ളത്. അപ്പൊ നാരദമുനി പറഞ്ഞു, ഞാൻ 2 പ്രാവശ്യം പോയി ആരും കണ്ടില്ല, അല്ലെ? ആ ബ്രാഹ്മണന്റെ വീട്ടിൽ പോയിട്ടും ആരും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു വന്നു. ഇനി രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, ആ രാജാവിന്റെ കുട്ടിയാനും മരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ നിന്ന് വിടില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അവൻ പറഞ്ഞു, ഇതെന്റെ ഓർഡറാണ്, നീ പോണോ എന്ന് പറഞ്ഞു. അവസാനം നാരദമുനി അവിടേക്ക് പോവുകയുണ്ടായി.
അപ്പോ അവിടെ പോയി കൊട്ടാരത്തിൽ പോയിട്ട് ആ കുട്ടിയെ പ്രസവിച്ച ഉടനെയുള്ള ആ കുട്ടിയെ കണ്ടപ്പോഴേ ആ കുട്ടി ഒരു വലിയ ആളെ പോലെ സംസാരിക്കാൻ തുടങ്ങി. നാരദമുനിയോട് പറഞ്ഞു. നാരദമുനി ചോദിച്ചു, ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം കൊണ്ട് എന്താണ് ഗുണം? ആ ശുദ്ധ ഭക്തന്റെ ദർശനം കൊണ്ട് തന്നെ എന്താണ് ആ മഹാത്മ്യം എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുണ്ടായി, അങ്ങയുടെ ആ ഒരു ദർശനം കൊണ്ട് ഞാനൊരു പുഴുവായിരുന്നു, അങ്ങയുടെ ഒരു ദർശനം കൊണ്ട് ഞാൻ ആ പുഴുവിന്റെ ജന്മത്തിൽ നിന്നും പിന്നീട് ഒരു പശുക്കുട്ടിയുടെ ജന്മം ലഭിക്കുകയുണ്ടായി. വീണ്ടും അങ്ങയുടെ ആ ദർശനം കൊണ്ട്, അങ്ങയുടെ സംസർഗം കൊണ്ട് എനിക്ക് ഒരു ഇവിടെ ഇപ്പോ രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു കുട്ടിയായിട്ട് എനിക്ക് ജന്മം ലഭിക്കുകയുണ്ടായി. ഒരു ഭക്തന്റെ ദർശനം തന്നെ, അദ്ദേഹത്തിന്റെ ഒരു നോട്ടം തന്നെ, അത് അത്രയും മഹത്തരമായിട്ടുള്ള ഒരു ഭക്തന്റെ ആ ശുദ്ധ ഭക്തനെ കാണുന്നത് തന്നെ നമുക്ക് മോക്ഷത്തെ തന്നെ ലഭിക്കുന്നു എന്നുള്ളത് ഇതിലൂടെ ആ കഥ ലീലയിലൂടെ ആ കുട്ടി പറഞ്ഞു കൊടുക്കുകയുണ്ടായി നാരദമുനിക്ക്. നാരദമുനിക്ക് ഉത്തരം ലഭിക്കുകയുണ്ടായി അല്ലെ. പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയിട്ട് പറഞ്ഞ എനിക്ക് ഇപ്പോഴും ഉത്തരം കിട്ടിയെന്ന്. അപ്പൊ അങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തന്മാര്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര്, അവരുടെ സത്സംഗങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ നമ്മൾ പോവുക. വലിയ വലിയ ISKCONിലൊക്കെ വലിയ വലിയ മഹാരാജാക്കന്മാരും അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. നമുക്കും അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും അവിടെ പോവുക. അവരുടെ ഒന്നും വേണ്ട, അവരെ നേരിട്ട് നമുക്ക് പോയിട്ട് അവരുടെ അനുഗ്രഹങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് അങ്ങനെയുള്ള അവര് പങ്കെടുക്കുന്ന അവിടെ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് നമസ്കരിച്ചാൽ തന്നെ അവരുടെ കാരുണ്യം നമുക്ക് ലഭിക്കും. അപ്പോ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ അല്ലെ, നമുക്ക് പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള നമ്മുടെ ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ് ഇതിനിടെ ഗുരുവായൂരും തൃശ്ശൂരും ഒക്കെ സന്ദർശിക്കേണ്ടായി അല്ലെ. ധാരാളം ഭക്തന്മാരെ അവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് അവരുടെ അങ്ങനെയുള്ള അസോസിയേഷനൊക്കെ നമ്മൾ എടുക്കുക. അങ്ങനെയുള്ള അവരുടെ ദർശനം തന്നെ നമ്മളെ ശുദ്ധീകരിക്കും. അപ്പൊ അത്രയും മഹത്തരമായിട്ടുള്ളതാണ് ഭഗവാന്റെ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഗൗരവ പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ